ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്यै നമഃ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവച സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകേസരം ഹരികഥാ സംബോധനാബോധിതം ലോകേ സജ്ജന ഷട്പദൈരഹരഃ പേബീയമാനം മുദാ ഭൂയാത് ഭാരത പങ്കജം കലിമല പ്രധ്വംസിനഃ ശ്രേയസേ. ശർമ്മിഷ്ഠയുടെ ദാസ്യം. വിണ്ണവരതു കാലം പോരിനു കോപ്പിട്ടൊക്കെ ചെന്നിതു വൃഷപർവ തന്നുടെ രാജ്യത്തിങ്കൽ കോട്ട തന്നുടെ പുറത്തടുത്തു വലിയൊരു കാട്ടിൽ ചെന്നിരുന്നപ്പോൾ കാണായിതെല്ലാവർക്കും കണ്ടാൽ എത്രയും നല്ല കന്യകാജനമൊക്കെ തണ്ടലർ പൊയ്ക തന്നിൽ കളിച്ചിടുന്നതെല്ലാം കണ്ടിവാർ കുഴലികൾ അപ്സര സ്ത്രീകളെക്കാൾ കണ്ടാൽ നല്ലവരെങ്ങോ ഉണ്ടോ മറ്റെന്നു തോന്നി. വസ്ത്രങ്ങളഴിച്ചതിൻ തീരത്തു വച്ചും കളഞ്ഞത്യന്തം മതി മറന്നങ്ങനെ കളിക്കുമ്പോൾ ചൂതസായകമേറ്റു വാസവനതു കണ്ടു. ചൂതവാർമുലമാരിൽ കൗതുകമുണ്ടായി വന്നു. കാണണമിവരുടെ മന്മഥഗൃഹമെല്ലാം നാണിച്ചു പോകുമല്ലോ നാമങ്ങു ചെല്ലുന്നാകിൽ. വായുവാൽ ചമഞ്ഞവൻ പൊയ്കതൻ കരെ ചെന്നു മായയാ പുടവകൾ വാരിയങ്ങോടിങ്ങോടു ധൂളിപ്പിച്ചതു കണ്ടു. വേഗത്തിൽ കന്യകമാർ ഓളത്തോടൊരുമിച്ചു മേളത്തിൽ കരേറിനാർ. ആരുമില്ലടുത്തെന്നു കൽപ്പിച്ചു തന്നെയവർ ദൂരെ പോയൊരു വസ്ത്രമോടിച്ചെന്നെടുത്തപ്പോൾ കണ്ടിക്കാർ കുഴലാരെ കണ്ടു കൗതുകം പൂണ്ടോരണ്ടർ നായകൻ താനും മിണ്ടൽ പൂണ്ടിതു തുലോം പുണ്ടരീകേഷു പരവശമാനസനായ ഖണ്ഡലൻ താനും പരിഖണ്ഡിത ധൈര്യത്തോടും ഇന്നല്ല യുദ്ധത്തിനു പോകനാമെന്നു പറഞ്ഞിന്ദ്രാദി ദേവഗണ മാത്മമന്ദിരം പുക്കാർ. ധൂളിയെ പിന്നെയും കാണാഞ്ഞ നേരമവർ കുളികൾ കാളിയുമായി പോകയെന്നോർത്തു ഭീത്യാ തങ്ങൾ തങ്ങൾക്കുള്ളൊരു വസ്ത്രങ്ങളെടുത്തും കൊണ്ടങ്ങോടിങ്ങോടു നോക്കിയുടുത്തിടുന്ന നേരം സുന്ദരി ദേവയാനി തന്നെ പുടവയും അന്നേരമറിയാതെ സംഭ്രമം കൊണ്ടു ബലാൽ ചെന്നെടുത്തുടുത്തിതു. ശർമ്മിഷ്ഠയതു കണ്ടു നിന്നൊരു ദേവയാനി ചൊല്ലിനാളതു നേരം, എന്നുടെ വസ്ത്രമല്ലോ നീയുടുത്തതുമെടോ, നിന്നുടെ വസ്ത്രമിതാ മറ്റതു തന്നിടണം എന്നതു കേട്ടില്ലെന്നു ഭാവിച്ചു ശർമ്മിഷ്ഠയും തന്നെ സഖികളുമായി നടകൊണ്ട നേരം. പിന്നാലെ ദേവയാനി ചെന്നാളിതരുതല്ലോ, തന്നിടുകെന്റെ വസ്ത്രം മറ്റതു തരാമല്ലോ, ഞങ്ങൾക്കു നിങ്ങളുടെ പുടവയുടുക്കരു ദിങ്ങു തന്നിടവേണ എന്നതു കേട്ട നേരം ശർമ്മിഷ്ഠ കോപത്തോടെ
ചൊല്ലിനാളടങ്ങു നീ. നിൻ മഹിമകളെല്ലാം ഞാനറിഞ്ഞിരിക്കുന്നു. എന്നുടെ താതൻ തൻ്റെ കാരുണ്യമുണ്ടാകയാൽ ഇന്നേറെ ഞെളിയുന്നു നീ എന്നതറിഞ്ഞാലും. നേരിയ പുടവയും കുറിയും കോപ്പുമെല്ലാം ഏറെ നീ തിളക്കിലോ പോകണം മറയത്തു. വേണമെന്നകിലതു മൊടുത്തു പോന്നിടു നീ. ഞാനിപ്പോൾ ഇതു വീഴുത്തിടുകയില്ല എന്നും. ഇത്തരമധിക്ഷേപിച്ചെത്രയും ഭത്സിക്കയാൽ ഉൾത്തരീരിരുവർക്കും ചീറിയോരനന്തരം. ദുഷ്ടത പെരിയ ശർമ്മിഷ്ഠയും സഖിമാരും പെട്ടെന്നെങ്ങൊരു പൊട്ട കിണറ്റിൽ തള്ളിവിട്ടാർ. പുത്രിയെ കാണാഞ്ഞതി ദുഃഖം പൂണ്ടൊരു ശുക്രാനത്തൽ പൂണ്ടുര ചെയ്തു ധാത്രിയോടതു നേരം. കണ്ടില കുളിപ്പാനായി പോയൊരു മകളെ ഞാൻ. കണ്ട കാവുകൾ തോറും നീ ചെന്നു തിരയണം. അന്നേരം അവൾ നീളെ തിരഞ്ഞു തുടങ്ങിനാൾ. അന്നല്ലോ യയാതിയും ചെന്നിതു നായാട്ടിനായി. ഭൂപതി ദാഹം കൊണ്ടു പാനീയം തിരയുമ്പോൾ കൂപം നിർജ്ജലം ചാരത്താമറു കണ്ടാനതിൽ. കാണായി നിഴൽ പോലെ കന്യകാരത്നം തന്നെ. ക്ഷോണിപാലകൻ താനുമെടുത്തു കരേറ്റിനാൻ. കോപവും അസൂയയും പ്രീതിയും വിനയവും ഭൂപതി തന്നിലനുരാഗവും വിറയലും പ്രേമവും മന്ദാക്ഷവും ബാഷ്പവും പ്രലാപവും കാമതാപവും കമനീയ വേഷവുമുള്ളിൽ. പേടിയും അഭിമാനഹാനിയും ദുഃഖങ്ങളും കൂടി നിന്നിടുന്നൊരു കന്യക തന്നെ കണ്ടു. കൂടലർകുലകാലനായ മന്നവൻ ചൊന്നാൻ. പാടലാധരി കുല മൗലിമാലികേ ബാലേ നിർമ്മലേ നിരുപമാശീലെ ചെല്ലെന്നോടിപ്പോൾ. നിൻ മനോദുഃഖത്തിൻ്റെ മൂലവും പിന്നെ നിന്റെ ഗോത്രവും പേരും നിന്റെ താതനാരെന്നും പരമാർത്ഥം ചൊല്ലമ്മയാരാകുന്നതെന്നതുമെല്ലാം. കൂപത്തിൽ വീണു പോവാൻ എന്തവകാശമെന്നും ഭൂപതി ചോദിച്ചപ്പോൾ കന്യക താനും ചൊന്നാൾ. അസുരാചാര്യനായ ശുക്രന്റെ മകൾ ഞാനോ. മധുരാകൃതേ ദേവയാനി എന്നല്ലോ നാമം. കൂപത്തിൽ വീഴ്വാനുള്ള കാരണമതും ചൊന്നാൾ. താപസ കുലവര ബാലിക പുനരുടൻ പുഞ്ചിരി കലർന്നൊന്നു കുമ്പിട്ടു നിന്നു ചൊന്നാൾ. എൻ ചെവികളും ഇപ്പോൾ ഒന്നിനുണ്ടുഴറുന്നു. കൂപത്തിൽ പതിതയായി താപത്തിൽ മുഴുകുമെന്നാപത്തു കെടുത്തൊരു മാനുഷനായ ഭവാൻ. ആരെന്നതറികയിലാഗ്രഹമുണ്ടു പാരം. നേരെ ചൊല്ലുവ വേണമെന്നതു കേട്ടു നൃപൻ. മന്ദഹാസവും ചെയ്തു കന്യകാരത്നമായ സുന്ദരി തന്നോടനുനന്ദിച്ചു ചൊല്ലിടിനാൻ. അഹിത കുലകാലനാകിയ നരവീരൻ നഹുഷൻ തൻ്റെ മകനാകിയ യയാതി ഞാൻ. അതു കേട്ടൊരു ദീർഘശ്വാസവും പൂണ്ടു ചൊന്നാൾ. മതിനേർമുഖിയാളാം ദേവയാനിയുമപ്പോൾ. കുറ്റമില്ലതുമെൻ്റെ കൈപിടിച്ചതിനി മറ്റൊരു പുരുഷനെ കൊള്ളരുതെന്നേയുള്ളൂ.
വിധിച്ച വണ്ണം തന്നെ വേട്ടുകൊള്ളുകേ വേണ്ടു. വിധിച്ചതൊഴിഞ്ഞുണ്ടോ വരുന്നു നിരൂപിച്ചാൽ. എന്നതു കേട്ടു നൃപൻ കന്യകയോടു ചൊന്നാൻ, മന്നവർക്കുചിതമല്ലിതു നീ ചൊന്നതെടോ. മാനവാദഷ്ടാദശ സ്മൃതികളെല്ലാറ്റിലും മാനുലോമ്യമേ വിധി ഉള്ളിതു വേദത്തിലും. പ്രാതിലോമ്യത്തിനേറെ പാപമുണ്ടെന്നു നൂനം, പാതിവൃത്യത്തിൽ നിഷ്ഠ പാരമുണ്ടെന്നാകിലും. അന്യോന്യമനുരാഗം കൊണ്ടതു ചെയ്തിടിലും, നിന്നുടെ ജനകനെ പേടിക്ക വേണമല്ലോ. പാവകായുധ കാഗോളാദികളെല്ലാറ്റിലും ആവോളം പേടിക്കേണം വിപ്രരെ മനോഹരെ. ഇച്ചൊന്ന വസ്തുക്കളാൽ ഒരുത്തൻ മുടിഞ്ഞിടും, നിശ്ചയം മറയവർ വംശമേ മുടിച്ചിടും. നീയകത്തോട്ടു പോയാലും മുനികുല നായകനായ ശുക്രൻ താനിങ്ങു വരും മുമ്പേ എന്നെല്ലാം ഉര ചെയ്തു മന്നവൻ താനും പോയാൻ. കന്യക ദുഃഖിച്ചൊരു വൃക്ഷത്തിൻ കീഴും നിന്നാൾ. മുന്നമേ നീളെ നടന്നന്വേഷിച്ചവളും പോന്നേരം ദേവയാനി തന്നെയും കണ്ടാളല്ലോ. എന്തുണ്ണീ മകളെ നീ ഇങ്ങനെ നിൽക്കുന്നതു, അന്തിയുമായി താതൻ കാണാഞ്ഞു ഖേദിക്കുന്നു. പോരെ നീ എന്നു കേട്ടു ദേവയാനിയും ചൊന്നാൾ, പോരുകയില്ലാതനുജാധിപപുരത്തിൽ ഞാൻ ശർമ്മിഷ്ഠ ചെയ്തൊരു ദുഷ്കർമ്മവും അറിയിച്ചാൾ. ധർമ്മിഷ്ഠയായോരൂർജ സ്വതി തന്നുടെ മകൾ. അക്കഥയൊക്കെ ചെന്നു ശുക്രനോടവൾ ചൊന്നാൾ. ദുഃഖിച്ചു ശുക്രൻ താനും അപ്പോഴേ പോന്നു വന്നാൻ. എന്തയ്യോ നിനക്കു നിർബന്ധമുണ്ടായതൊരു ബന്ധമെന്തിവറ്റിനു ബന്ധുര കളേബരെ. ബന്ധുക്കളോടു വൈര്യം ചിന്തിച്ചിടരുതല്ലോ, പൈതൻ നേർമൊഴിയാളെ പോരിക വൈകിക്കേണ്ട. എന്തിനു താതനെന്നോടിത്തരം പറയുന്നു, ബന്ധുശത്രുദാസീന ഭേദമൊട്ടറിവൻ ഞാൻ. മഹിമയില്ല കുലമകവൃത്തിയും പോരാ, സഹിയാശീലവുമെന്നുള്ളിലുള്ളവരുടെ. ഗൃഹത്തിലിരിക്കയിൽ മരിക്ക തന്നെ നല്ലു, സഹിച്ചിടുമോ നിന്ദ വചനാദികളെല്ലാം. പാപികളോടു കൂടെ വസിച്ചിടുന്നവർക്കും പാപമേയുണ്ടായി വരൂ കേവലമറിഞ്ഞാലും. ശുക്രനും ദേവയാനിയാകിയ പുത്രി താനും യുക്തികൾ പറഞ്ഞതു വിസ്തരിച്ചുര ചെയ്യിൽ. എത്രയും പെരുപ്പമുണ്ടക്കതായിരിക്കട്ടെ, യുക്തികൾ മുട്ടി ശുക്രൻ തനിക്കു നീതി കൊണ്ടേ. എൻ മകളോടു കൂടെ ഞാനെന്നു കൽപ്പിച്ചുടൻ അമ്മുനി വൃഷപർവ തന്നോടു യാത്ര ചൊല്ലുവാൻ. ചെന്നപ്പോൾ അവസ്ഥകളസുരാധിപനറിഞ്ഞെന്നാൽ വേണുന്നതെന്തേ എപ്പോഴേ കാൽക്കൽ വീണാൽ. എന്നുടെ മകൾ കൂടാതിവിടെ ഇരിക്കയിൽ ഇന്നവൾ വരുന്നാകിൽ മറ്റൊന്നു വേണ്ടതില്ല. അന്നേരം അസുരേന്ദ്രൻ താൻ തന്നെ ദേവയാനി തന്നുടെ കാൽക്കൽ വീണാൾ.
കാത്തുകൊള്ളുന്നു തന്നെ. എങ്കിലോ നിന്റെ മകളാകിയ ശർമ്മിഷ്ഠയും മംഗലാംഗികളാകുമായിരം ദാസികളും ഇന്നു തൊട്ടിനി മേലിൽ എന്നുടെ ദാസികളായി എന്നോടു കൂടെ തന്നെ ഞാൻ ചൊല്ലുന്നതും കേട്ടു. വാഴുകിൽ ഞാനോ കൂടെ പോരാമെന്നറിഞ്ഞാലും ദോഷങ്ങളറിയാതെ ചെയ്തവ സഹിച്ചിടാം. അപ്പോഴേ വൃഷപർവ വയച്ചാൻ മകളോടു മപ്പുരി കുഴലാളും അപ്പോഴേ പോന്നു വന്നാൾ. ദാസികളായിരവും ഞാനും നീ ചൊല്ലും വണ്ണം ദാസികളെന്നു കാൽക്കൽ വീണിതു ശർമ്മിഷ്ഠയും. ബ്രഹ്മചര്യത്തോടിരുന്നിടുകായിരത്താണ്ടു നിർമര്യാദം ചെയ്തതിൻ പ്രായശ്ചിത്താർത്ഥമെന്നാൾ. ശുക്രനും പുത്രി താനും ദൈത്യരാജനും പുനരുൾക്കാമ്പു തെളിഞ്ഞകം പൊക്കിതു രാജ്യം തന്നിൽ.